close your eyes for prayer. Oh God, thank you Lord for today. Thank you for grace in which you provide for us. Lord, for your protection and love, we thank you. Help us to know the thought and mind, the word, what we are about to learn. Prayer, the Lord, listen and write. Amen. एक्साम आदेश गुड मॉर्निंग गुड आफ्टरनून आदेश आदेश म्यूटी आदेश पर टीचर जोहाना जोहाने म्यूट अदाने पर टीचर कदीश अदीशि मोबाइल अब म्यूटी कटती श्रीहरिया म्यूटी जोहान ओके क्वस्टन नयन आज नंबर नयन वायको वाई नंबर वेरी गुड ओर कुण ओर क्वस्टन वाईक मीनिंग नंबर बुक नंबर 598 श्रीहरी श्रद्धर टीचर पर उदिते उदिते फर्स्ट क्वेश्चन नंबर वन बी टिका बी 598 ओके वेरी गुड नेक्स्ट टू आने क्वेश्चन नंबर टू ऑब्जेक्ट टीचर पर श्रद्धि क्वेश्चन नंबर 3 रीड द क्वेश्चन
Kesia, anda ini kene? Dash number tells the position. Question light padhi kya? Position of order of an object. And dash number tells the position or order of an object. Ningale edana? Edu number ana tells the position or order of an object. Ordinal ana ordinal ana? Ordinal. Ordinal number. Nammal first, second, third padichille. Ah, appo ningale ivada ordinal ningale tick cheyyuka. See. See. Question number 3 ആണ് വായിക്കുന്നത് 3 ൽ സി ടിക്ക് ചെയ്യുക ഓർഡിനൽ നമ്പർ ഏബലേ ഏബല് ചെയ്തോ ഓക്കേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 4 ഇനി ടീച്ചർ 4 ആണ് വായിക്കുന്നത് 4 വായിക്കേണ്ടത് ഭഗത് ആണ് ഭഗത് വായിച്ചേ ക്വസ്റ്റ്യൻ നമ്പർ 4 ഭഗത് ദ പ്ലേസ് ഓഫ് 2 ഇൻ 246 is 2. The place value of 2 in 246 is 246 or the 2 in the place value is 100. 246. 2 is 100 in the place value. Appa 2 in the place value is 200s nulla tick cheyyuka b 100s nulla tick cheyya question number 4 b 100s tick cheyyuka able cheyunnundo able amme nokkanda thanna cheyda madi baaki then ivarellam thanneya cheyunnathu next question number 5 adine onnu vaiche adina question number 5 as you want to അതിനെ വായിക്കുന്നത് ശരിക്ക് കേൾക്കാൻ പറ്റില്ല ടീച്ചർ വായിക്കാം ഡാഷ് വൺസ് മേക്ക് വൺ ടൺ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എത്ര വൺസ് ചേരുന്ന അവിടെ ടെൻ എന്ന് എഴുതുക അവിടെ ടെൻ നിങ്ങൾ അങ്ങനെ എഴുതിക്കൂ ടെൻ ആൻഡ് ടെൻ ഡാഷ് മേക്ക് 100 10 tens make 100. Question number C a tick and C in eduthirikkuna tick cheyyuka. Adha 10 ones make 110 and 10 tens make 100. Idu nerthe padichathaanallo 10 kal cherumba 100 aavum. Tick cheyido. Next question number 6 aanu ini. 6 ini aara idinathu vaayikkunnathu? Adis അതിശ് വായിച്ചേ ക്വസ്റ്റ്യൻ നമ്പർ 6 അതിശ് അതിശ് കേൾക്കുന്നേ ഇല്ല ജോഹാന വായിച്ചേ ക്വസ്റ്റ്യൻ നമ്പർ 6 ജോഹാന നെയിം ദ പ്ലേസ് ശരി വായിച്ചോ നെയിം ദ പ്ലേസ് വാല്യൂ ഓഫ് ദ അണ്ടർലൈൻഡ് ഡിജിറ്റ് അതായത് തന്നിരിക്കുന്ന നമ്പറിൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന അക്കത്തിന്റെ പ്ലേസ് വാല്യൂ എഴുതാൻ ഇവിടെ 677 അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ഏത് നമ്പറിലാണ് ഏത് നമ്പർ സെവനിനാണ് അണ്ടർലൈൻ സെവൻ ടെന്നിന്റെ സെവൻ ടെൻസ് സി സി ടിക്ക് ചെയ്യേ സി സെവൻ ടെൻസ് Question number 6, 7, 10. C tick cheyyuka. Next, adutha question 7 aanu. 7 teacher vaayikka ellaru sraddhichonam. Idu ningal padikkan povunnathe ullu kondu. In addition, the numbers that are ordered are called dash and the answer is called the dash. Randa number add cheyyumbo aa kittuna answer nammal endo parayune. Adu kaiyna varsham padichathu. എന്തോ ആൻസറിന് പറയുന്നേ സം പറയും ആൻസറിന് സം എന്ന് പറയും ആ രണ്ട് ആഡ് ചെയ്യുന്ന നമ്പറിനെ എന്ത് പറയും അഡൻസ് അതായത്
5 plus 5 is equal to 10. ആ 5 നെ 5 നമ്മൾ അഡൻസ് എന്ന് പറയും, ആൻസറിനെ സം എന്ന് പറയും, തൂക്കം. അത് ഇനി ഇതിന്റെ അപ്പുറത്ത് നെക്സ്റ്റ് പേജിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എ ടിക്ക് ചെയ്യുക, 7A. ശ്രീഹരി എഴുതിയിരുന്നുണ്ടോ? ഇനി ക്വസ്റ്റ്യൻ നമ്പർ 8 ശ്രീഹരി ഒന്ന് വായിച്ചേ. ക്വസ്റ്റ്യൻ നമ്പർ 8. വായിക്കാൻ അറിയത്തില്ലേ? വായിരേ. ആ ടീച്ചർ വായിക്കാൻ ശ്രദ്ധിച്ചാണ്. ഏബലിന് വായിക്കാമോ ക്വസ്റ്റ്യൻ നമ്പർ 8? ഏബൽ ഇല്ല, വായിച്ച് പഠിക്കണം. ഇനി ഇവിടെ ആരാ ആദിശ് വായിച്ചേ ക്വസ്റ്റ്യൻ നമ്പർ 8? ആദിശിന് ഒന്നും പറയുന്ന കേക്കത്തില്ല, ആദിശ് വാ തുറക്കത്തില്ല. ശ്രദ്ധിച്ചോണേ. വൈൽ ആഡിങ് ടു ഡിജിറ്റ് നമ്പർ ഫസ്റ്റ് ആഡ് ദ ഡാഷ് ആൻഡ് ദെൻ ദ ഡാഷ്. നമ്മൾ അഡീഷൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഏത് ആഡ് ചെയ്യുന്നേ? വൺസിന്റെ പ്ലേസ് ആണോ ടെൻസിന്റെ പ്ലേസ് ആണോ ആഡ് ചെയ്യുന്നേ? വൺസിന്റെ പ്ലേസ് ചെയ്യും, ദെൻ ടെൻസ് പ്ലേസ്. അപ്പം ക്വസ്റ്റ്യൻ സി ടിക്ക് ചെയ്യുക. സി എയ്റ്റിന്റെ സി ടിക്ക് ചെയ്യുക. ഫസ്റ്റ് ആഡ് ദ വൺസ് പ്ലേസ് ആൻഡ് ദെൻ ദ ടെൻസ് പ്ലേസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 9 എളുപ്പം ചെയ്തു, ടൈം തീരുവാണ്. ക്വസ്റ്റ്യൻ നമ്പർ 9 നോക്കിക്കേ. രസിയ രസിയ ചെയ്യുന്നുണ്ടല്ലോ. വെൻ വി ആഡ് ഡാഷ് ടു എനി നമ്പർ വി ഗെറ്റ് ദ സെയിം നമ്പർ സം. ഏത് നമ്പറിനോട് ഒരു നമ്പർ ആഡ് ചെയ്യുമ്പോ സെയിം നമ്പർ കിട്ടും. ഏതാണ്? 0. 2 + 0 = 2 + 0 = 2 + 0 = 5 എന്ന് വെച്ചാൽ ഒന്നും ആഡ് ചെയ്യണ്ട, ആ സെയിം നമ്പർ തന്നെ ആയിരിക്കും. 0 9 0 എന്ന് ടിക്ക് ചെയ്യുക. ബി 9 ആൻസർ ബി 0. നെക്സ്റ്റ് 10 ആണ്. 10 നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്യാൻ ഇനി അങ്ങോട്ട് പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. There are 89 apples in orchard A and 52 apples in orchard B. How many apples are there in all together? എത്ര മൊത്തം എത്ര ആപ്പിൾസ് ഉണ്ടെന്ന് നമ്മൾ പ്ലസ് ചെയ്ത് നോക്കണം. അപ്പൊ എത്ര കിട്ടും? 141 എല്ലാരും ടിക്ക് ചെയ്തേ. അത് നിങ്ങൾ ഇപ്പുറത്തോട്ട് ഇനി ചെയ്യാൻ പോകുന്നതേ ഉള്ളതല്ല. ഓക്കെ, നെക്സ്റ്റ് പേജ് പേജ് നമ്പർ 90 എടുത്ത്. എല്ലാരും അതെല്ലാരും ഒന്ന് എഴുതിക്കേ. നമ്പർ അഡീസ് അഡീഷൻ അഡീഷൻ എന്ന് വെച്ചാൽ എന്തുവാണ് അഡീസ് അഡീഷൻ? റേൻ പറഞ്ഞേ. അഡീസ് അഡീഷൻ അഡീഷൻ മീൻസ് സിംബൽ ഓഫ് അഡീഷൻ പ്ലസ്. അത് ചെയ്തേ. നമ്പർ ഓഫ് ആപ്പിൾസ് എഴുതുക, നമ്പർ ഓഫ് ഓറഞ്ചസ്, നമ്പർ ഓഫ് ബനാനാസ്. അവിടെ എഴുതിക്ക്, എണ്ണി നോക്കി എഴുതണേ. ജോഹാന എല്ലാം ചെയ്തോ? അതല്ല എഴുതിയതല്ല. ഇതെല്ലാം നിങ്ങൾ അഡീഷൻ പഠിച്ചതാണ്. ഇനി നിങ്ങൾക്ക് അഡീഷനകത്ത് പഠിക്കാനുള്ള എന്തുവാന്ന് അറിയാമോ? അഡീഷൻ വിത്ത് റീഗ്രൂപ്പിംഗ് ആ പഠിക്കാനുള്ളത്. അത് നമുക്ക് എക്സാം കഴിഞ്ഞിട്ട് അടുത്ത പഠിക്കാമേ. അതുവരെ ഉള്ളത് എല്ലാരും ചെയ്തോണം. ബാക്കിയുള്ളതൊന്നും നിങ്ങൾക്ക് അറിയാം. ആ ടീച്ചർ വായിക്കാൻ ശ്രദ്ധിച്ചോണം. നമ്പർ ഓഫ് ആപ്പിൾസ്, നമ്പർ ഓഫ് ആപ്പിൾസ് എത്രയാണ്? നമ്പർ ഓഫ് ആപ്പിൾസ് 3. നമ്പർ ഓഫ് ബനാനാസ് എത്ര? ബനാന ഉണ്ടോ? 5. ടോട്ടൽ നമ്പർ ഓഫ് ഫ്രൂട്ട്സ് ടോട്ടൽ എത്ര ഉണ്ട്? ടോട്ടൽ നമ്പർ ഓഫ് ഫ്രൂട്ട്സ് മൊത്തം എത്ര ഉണ്ട്? ഫ്രൂട്ട്സ് കൂടി എണ്ണി എഴുതണം. 13. 1 3 13. ഓക്കെ, എല്ലാരും അത് ചെയ്തല്ലോ.
നിന്റെ താഴെ തേണ്ടി ഇത് കണ്ട എല്ലാരും ഇത് നോക്കിക്കേ കണ്ടു ഇതാണ് ഈ കാണുന്നത് ഇതെല്ലാം ടീച്ചർ ഇപ്പൊ മായ്ക്ക ഇവരോട് ശ്രദ്ധിച്ചോണേ ഇത് നിങ്ങൾ ഇത് നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ് താഴെ കാണിച്ചിരിക്കുന്ന ആ ബ്ലൂ കളറിൽ റിമംബർ എന്ന് കൊടുത്തിരിക്കുന്ന ഇത് ഓർത്തിരിക്കേണ്ടതാണ് ഇൻ അഡീഷൻ ദ നമ്പേഴ്സ് ദാറ്റ് ആർ ആഡഡ് ആർ കോൾഡ് ആഡൻസ് ആൻഡ് ദ ആൻസർ ഈസ് കോൾഡ് ദ സം അത് നിങ്ങൾ ഓർത്തിരിക്കണം രണ്ട് നമ്പർ ആഡ് ചെയ്യുമ്പോ ആ ആഡ് ചെയ്യുന്ന നമ്പറിനെ എന്തുവാ പറയുന്നേ നമുക്ക് കിട്ടുന്ന ആൻസർ ആണ് സം ആഡ് ചെയ്യുന്ന നമ്പറിനെ എന്ത് പറയും അഡൻസ് അഡൻസ് എന്നും അതിന്റെ ആൻസറിനെ നമ്മള് സം എന്നും പറയും തുക മനസ്സിലായോ നമ്മള് എക്സാമ്പിള് കൊടുത്തിട്ടുണ്ട് ട്വൽവ് പ്ലസ് ത്രീ അതിലെ ട്വൽവ് എന്ന് പറയുന്ന ഒരു അഡൻറ് ആണ് ത്രീ എന്ന് പറയുന്ന അഡൻറ് ആണ് ഫിഫ്റ്റീൻ പറയുന്ന അതിലെ സം ആണ് ആൻസർ ആണ് കേട്ടോ ഇത് ഓർത്തിരിക്കണം ഓക്കെ ടേക്ക് നെക്സ്റ്റ് പേജ് ഇതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തേ നിങ്ങൾക്ക് അറിയാം തന്നെ ചെയ്തേ 2 3 4 5 6 7 8 9 അത് തന്നെ ചെയ്യ എന്നിട്ട് ടോട്ടൽ എണ്ണി ഇപ്പുറത്ത് എഴുതണേ ഏബല് തന്നെ ചെയ്യ അതൊക്കെ തന്നെ ചെയ്യ ഏബല് പറഞ്ഞൊന്നും കൊടുക്കണ്ട ഏബല് തന്നെ ചെയ്യട്ടെ നമ്പർ എഴുതിയ കുളത്തിലോട്ട് എഴുതിയാ മതി തന്നെ അത് ചെയ്യണം റേൻ എഴുതിയിട്ടിരിക്കുവാണോ റേനെ ഇതൊക്കെ ഈസി അല്ലേ നിങ്ങൾ നേരത്തെ പഠിച്ചതാ അല്ല ഇനി അഡീഷണൽ നിങ്ങൾ പഠിക്കാനുള്ളത് ഇവിടെ വിത്ത് റീഗ്രൂപ്പിംഗ് ആണ് പഠിക്കാനുള്ളത് അത് ബാലൻസ് ആഡ് ചെയ്യുന്നത് അത് നമുക്ക് എക്സാം കഴിഞ്ഞിട്ട് പഠിക്കാം അതുവരെ എല്ലാ കുട്ടികളും ചെയ്യണം എഴുതിയല്ലോ നമ്മുടെ ടൈം തീരാറായി കേട്ടോ ഇപ്പുറത്ത് പ്ലസ് ചെയ്യാനുള്ളതെല്ലാം ചെയ്തേ നിങ്ങള് പേജ് നമ്പർ 94 വരെ നിങ്ങൾ തന്നെ ചെയ്യണം 94 ടിക്ക് ചെയ്തേ പേജ് നമ്പർ 94 എന്ന് ടിക്ക് ചെയ്തേ അതുവരെ അടുത്ത ക്ലാസ് വരുമ്പോ ചെയ്യണം 94 ടിക്ക് ചെയ്തേ 94 വരെയുള്ളത് നിങ്ങൾ തന്നെ ചെയ്യണം വീട്ടിലിരുന്ന് നിങ്ങൾക്ക് അറിയാം ചെയ്യാൻ കേട്ടോ അതീസ് 94 വരെ എല്ലാരും ചെയ്യണം നെക്സ്റ്റ് ക്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് ഇന്ന് വേണ്ട എക്സാം കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതി സെൻഡ് ചെയ്യേണ്ട ബുക്കിൽ എഴുതി വെച്ചാ മതി ഓക്കെ ഓക്കെ നമ്മുടെ ടൈം തീരാറായി 4 o'clock ക്വസ്റ്റ്യൻ വരും എല്ലാരും നല്ല നീറ്റ് ആയിട്ട് എഴുതി ടീച്ചറിന് സെൻഡ് ചെയ്യണം ഓക്കെ വിഷുവാദ Thank you, teacher. Bye.